back here in the class. Today we are going to study values of the exercises of lesson number 4. Roshni, how are you, dears? Fine. Okay, let us start our class with the page number 29, exercise number 2. Okay, write it down at last exercise. Okay, Rekha Kinjikar Vilom Shabdonga. मैं कीजिए रेखा खींचकर विलोम शब्दों का मैं कीजिए विलोम शब्द मीन्स ओपोजिट वर्ड्स ओके अब ताने तने कुरे विलोम शब्द आ रहे हैं तने के एट ओपोजिट वर्ड्स आर देयर ओके वी वांट टू फाइंड आउट द करेक्ट वर्ड ओके फ्रॉम द ग्रुप देन फर्स्ट वन सूखा फर्स्ट वर्ड है सूखा सूखा मीन्स ड्राई ഉണങ്ങിയത് എന്നാണ് സൂഖയുടെ മീനിങ് ഉണങ്ങിയത് അല്ലെ അതിന്റെ ഓപ്പോസിറ്റ് വേർഡ് ഏതാണ് ഗീല തേർഡ് വേർഡ് ഓഫ് റൈറ്റ് സൈഡ് ഗീല ഓക്കെ ഗീല മീൻസ് നനവുള്ളത് സൂഖ ഉണങ്ങിയത് ഗീല നനവുള്ളത് സൂഖ ഡ്രൈ ഗീല വെറ്റ് ഓക്കെ സൂഖ മീൻസ് ഡ്രൈ ഉണങ്ങിയത് അതിന്റെ ഓപ്പോസിറ്റ് വേർഡ് ഏതാണ് ഗീല തേർഡ് വേർഡ് ഓഫ് റൈസ് നനവുള്ളത് വെറ്റ് ഓക്കെ സെക്കൻഡ് വൺ മറിഞ്ഞ സെക്കൻഡ് വേർഡ് മറിഞ്ഞ മറിഞ്ഞ മീൻസ് ഡെത്ത് മരിക്കുക ഓപ്പോസിറ്റ് എന്താണ് ജീന ലാസ്റ്റ് വേർഡ് ഓഫ് റൈസ് ജീന ജീന മീൻസ് ടു ലീവ് മറിഞ്ഞ മീൻസ് ഡെത്ത് ഓപ്പോസിറ്റ് വേർഡ് ജീന ടു ലീവ് ജീവിക്കുക മരിക്കുക ജീവിക്കുക ഓക്കെ ചിൽഡ്രൻ ദെൻ നെക്സ്റ്റ് വൺ ഠണ്ട തേർഡ് വേർഡ് ഠണ്ട ഠണ്ട മീൻസ് കൂൾ ഠണ്ട മീൻസ് കൂൾ ഓപ്പോസിറ്റ് വേർഡ് എന്താണ് ഗരം ഫസ്റ്റ് വേർഡ് ഓഫ് റൈറ്റ് സൈഡ് ഗരം മീൻസ് ഹോട്ട് ഠണ്ട കൂൾ ഗരം മീൻസ് hot okay opposite words then either either means here ivide opposite enda irikum udhar udhar me udhar means there avide here there okay then next one next side okay prakash prakash means light prakash means light That means velicham. Opposite enda irikkum andhagar, irittal, darkness. Okay. Second word of right side. That is the answer of question number 5. Prakasha andhagar. Prakasha means light. Andhagar means darkness. Next one bend. Sixth one bend. Bend means closed അടഞ്ഞു കിടക്കുക ഓക്കെ ഓപ്പോസിറ്റ് വേർഡ് ഖുല ലാസ്റ്റ് വേർഡ് ഓഫ് റൈറ്റ് സൈഡ് ഖുല ബന്ദ് ഓപ്പോസിറ്റ് ഖുല ഖുല മീൻസ് ടു ഓപ്പൺ തുറന്ന് കിടക്കുക ഓക്കെ ബന്ദ് ക്ലോസ്ഡ് അടഞ്ഞു കിടക്കുക ഖുല മീൻസ് ഓപ്പൺ തുറന്ന് കിടക്കുക ദാറ്റ് ഈസ് ദ ഓപ്പോസിറ്റ് വേർഡ്സ് Then next one, garmi. Garmi means hot. Garmi means hot. Chooda. Okay. Then in the exam, sardi. Sardi means cool. Okay. Garmi, sardi. Garmi, hot. Sardi, cool. Then next one, tharti. Last word, tharti. Tharti means the earth. Bhoomi opposite akash sky third word of right side third word of right side dharti akash dharti means earth akash means sky this much only vilom shabd opposite words alle namukku opposite meaning tharuna words neyana opposite words nu parayunu okay Then next one, page number 30. Next exercise. Okay, Pasha ki samaj. Understanding the language. Exercise number 1.
then please listen. सही विकल्प पर कर वाक्य पूरा कीजिए. सही विकल्प पर कर वाक्य पूरा कीजिए. अदा इवडे फिलप आ. ओके का के की अदा चेरकानुड फिलप आ. ओके नोकीके सूरज डैश किरणों हमारे हम सॉरी सूरज डैश किरणों कमरे तक आ रही है. सूर्य ने किरणങ്ങൾ ഭൂമിയിലേക്ക് എത്തുന്നു. നമ്മുടെ മുറികളിലേക്ക് എത്തുന്നു. സൂരജ് കീ കിരണേ. സൂരജിന്റെ കൂടെ നമ്മൾ കീ ആണ് യൂസ് ചെയ്യുന്നത്. സൂരജ് കീ കിരണേ. ഓക്കെ ദെൻ കീ ഈസ് ദ റൈറ്റ് ആൻസർ. സെക്കൻഡ് കീ. ഓക്കെ സൂരജ് കീ കിരണേ. സൂര്യനോട് നമ്മൾ എന്താ ചേർക്കേണ്ടത്? കീ ആണ് ചേർക്കേണ്ടത്. ദെൻ കമരെ ഡാഷ് കിടക്കി ടൂട്ട് ഗയി. കമരെ ഡാഷ് കിടക്കി ടൂട്ട് ഗയി. അതായത് മുറിയുടെ ജനല് ടൂട്ട് ഗയി, പൊട്ടിപ്പോയി, ഒടിഞ്ഞുപോയി, കേടായിപ്പോയി. എന്താ പറയുക? കി കമരെ കി കിടക്കി ടൂട്ട് ഗയി. കമരെ കി കിടക്കി ടൂട്ട് ഗയി. കി കി ആണ് അവിടെ വരിക. ദെൻ സമുദ്രക്ക പാനി ഠണ്ടാ ഹേ. समुद्र का पानी ठंडा है. का पानी, का पानी, पानी ऐसे वर्तुलो, का ये वर्तुलो, पानी अंदर ना, पानी डोडे ऐसे समुद्र तिन डोडे पानी डोडे में ऐसे वर्तुलो का. ओके समुद्र का पानी ठंडा है. देन नेक्स्ट वन कार डैश दरवाजा बंद है. कार डैश दरवाजा बंद है. अरे എന്താണ് ഖർക്ക? ഖർക്ക ദർവാസ. ഖർക്ക ദർവാസ. ഓക്കെ എന്താണ് ഖർക്ക? വീടിന്റെ കതക് അടഞ്ഞിടക്കുന്നു. നെക്സ്റ്റ് വൺ മോഹിത മമത ദാഷ് പായി. മോഹിത മമതയുടെ ഹായിയാണ്, ബ്രദറാണ്. കാ ഹായി. ഓക്കെ ഇതാണ്, സിമ്പിൾ ആണ്. നിങ്ങൾ തേർഡ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫിൽ ചെയ്ത് കൊടുത്താൽ മതി. ഇതിന്റെ സ്ത്രീലിംഗവും പുല്ലിംഗവും ഒക്കെ വലിയ ക്ലാസ്സുകൾക്ക് മാത്രം മനസ്സിലാക്കി തരുന്ന കുഞ്ഞു പിള്ളേർ ആ കാക്കേക്ക് മാത്രം ചേർത്താൽ അറിഞ്ഞാൽ മതി. ഓക്കെ ദെൻ ക്വസ്റ്റ്യൻ ആൻസർ എടുത്ത് ഫസ്റ്റ് ബിറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ആൻസർ. ക്വസ്റ്റ്യൻ ആൻസർ ഫസ്റ്റ് ബിറ്റ് ബത്തായി ഓറൽ എക്സ്പ്രഷൻ. പൗതാക്യോ സൂക്കുകയ. എന്തുകൊണ്ടാണ് ചെടി ഉണങ്ങിപ്പോയത്? പൗതാക്യോ സൂക്കുകയ. എന്തുകൊണ്ടാണ് ചെടി ഉണങ്ങിപ്പോയത്? റോഷ്നി നാ മിൽനേക്കെ കാരൺ. വെളിച്ചം കിട്ടാതിരുന്നത് കൊണ്ട് അല്ലെ, സൂര്യപ്രകാശം കിട്ടാതിരുന്നത് കൊണ്ടാണ് ചെടി ഉണങ്ങിപ്പോയത്. പൗതാക്യോ സൂക്കുകയ. ചെടി എന്തുകൊണ്ടാണ് ഉണങ്ങിപ്പോയത്? പൗത മീൻസ് പ്ലാന്റ്. ക്യോ വൈ സൂക്കുകയ ഉണങ്ങിപ്പോയത്. എന്തുകൊണ്ടാണ് ചെടി ഉണങ്ങിപ്പോയത്? രോഷ്നി സൂര്യന്റെ വെളിച്ചം, സൺലൈറ്റ്. നാ മിന്നേക്ക് കിട്ടാതിരുന്നത് കൊണ്ട് കാരൺ, അത് കാരണം അല്ലെ. രോഷ്നി നാ മിന്നേക്ക് കാരൺ. സൺലൈറ്റ് കിട്ടാതിരുന്നത് കൊണ്ടാണ് പൗത സൂക്കുകയ ചെടി ഉണങ്ങിപ്പോയത്. ദെൻ നെക്സ്റ്റ് വൺ ചാരോ മൗർ അന്തേര കബ് ചാ ജാത്ത. ചാരോ മൗർ അന്തേര കബ ചാ ജാത്ത. എപ്പോഴാണ് നാല് സൈഡിൽ ഫോർ സൈഡ്സിൽ നമുക്ക് ചുറ്റും ഇരുട്ട് പരക്കുന്നത്? അന്തേര മീൻസ് ഡാർക്ക്നെസ്. എപ്പോഴാണ് നമുക്ക് ചുറ്റും ഇരുട്ട് പരക്കുന്നത്? എപ്പോഴാണ്? സൂരജ് കി രോഷ്നി ധർത്തി പർ നാ പഹൂഞ്ചനെ പർ. സൂരജ് കി രോഷ്നി സൺലൈറ്റ്. സൂരജ് കി രോഷ്നി സൺലൈറ്റ്. ധർത്തി പർ ഭൂമിയിലേക്ക്. ധർത്തി പർ ഭൂമിയിലേക്ക്. നാ പഹൂഞ്ചനെ പർ എത്തിച്ചേരാതാകുമ്പോൾ. നാ പഹൂഞ്ചനെ പർ എത്തിച്ചേരാതാകുമ്പോൾ എന്താ സംഭവിക്ക? ഭൂമിയിൽ ഇരുട്ടായി പോകും അല്ലെ. ധർത്തി പർ ചാരോ മൗർ അന്തേര ക്യോം ചാജാത. എന്തുകൊണ്ടാണ് നമുക്ക് ചുറ്റും ഇരുട്ട് പരക്കുന്നതിനുള്ള കാരണം എന്താണ്? സൂര്യജിക്ക് രോഷ്നി ധർത്തി പർ നാ പഹൂഞ്ചനെ പർ. സൂര്യന്റെ രോഷ്നി, സൂര്യന്റെ വെളിച്ചം ധർത്തി പർ ഭൂമിയിലേക്ക്. നാ പഹൂഞ്ചനെ പർ എത്തിച്ചേരാതാകുമ്പോൾ ചാരോമ അന്തേരാ ചാജാത.
Bye.